LSD സ്റ്റാമ്പ് വിൽപ്പന കേസിൽ എക്സൈസ് സംഘം പിടികൂടി 72 ദിവസം ജയിൽ ശിക്ഷ അനുഭവിച്ച ഷീല സണ്ണിയുടെ പുതിയൊരു ജീവിതത്തിന് വഴികാട്ടിയായി തണലെന്ന സംഘടന. സംഘടനയുടെ നേതൃത്വത്തിൽ ഷീലയ്ക്ക് പുതിയതായി പണിതുകൊടുത്ത ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം MLA സനീഷ് കുമാർ ജോസഫ് നിർവഹിച്ചു. മലപ്പുറം കൽപ്പകഞ്ചേരി ആനപ്പടിക്കൽ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കീഴിലുള്ള തണലാണ് 5 ലക്ഷത്തിലധികം രൂപ ചെലവിൽ പുതിയൊരു ബ്യൂട്ടി പാർലർ ഒരുക്കി നൽകിയത്. നിരപരാധിയായ ഒരു വീട്ടമ്മ 72 ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. കേസിൽ നിരപരാധിയായെങ്കിലും തന്റെ ജീവിതോപാധിയായ ബ്യൂട്ടി പാർലർ എങ്ങനെ തുറക്കുമെന്നറിയാതെ മരണം മാത്രം മുന്നിൽ കണ്ട് കഴിയുമ്പോഴാണ് അതിജീവനത്തിന്റെ പാത തുറന്നുകൊണ്ട് തണൽ രംഗത്ത് വന്നത്. പാർലർ ഉണ്ടായിരുന്ന അതേ കെട്ടിടത്തിൽ തന്നെയാണ് പുതിയ രൂപഭാവങ്ങളോടെ വീണ്ടും ഷീ സ്റ്റൈൽ എന്ന പേരിൽ തന്നെ പാർലർ ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ പാർലറാണ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തയ്യാറാക്കി നൽകിയത്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എബി ജോർജ് അധ്യക്ഷത വഹിച്ചു. തണലിന്റെ സംഘാടകരായ അബ്ദുൽ ലത്തീഫ്, സെയ്ദ് ഹസൻ തങ്ങൾ, മുജീബ് രണ്ടത്താണി, സലാം തുമ്പത്ത്, മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ, സെക്രട്ടറി റെയ്സൻ ആലുക്ക, ചാലക്കുടി പള്ളി വികാരി ഫാദർ ജോളി വടക്കൻ, ഫാദർ മനോജ് കരിപ്പായി, ബ്യൂട്ടി പാർലർ അസോസിയേഷൻ ഭാരവാഹികളായ ശോഭ കുഞ്ചൻ, മോളി ജെയിംസ്, മർച്ചൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ഷീലയുടെ കുടുംബാംഗങ്ങൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. കേസിന്റെ അന്വേഷണം തുടരുകയാണെന്നും കേസിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയാൽ മാത്രമേ തനിക്ക് കൂടുതൽ സന്തോഷം ലഭിക്കുകയുള്ളൂ എന്നും തന്നെ വീണ്ടും ഇവിടെ വരെ എത്തിക്കുവാൻ കൂടെ നിന്ന് സഹായിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ പിന്തുണയ്ക്കും ഷീല നന്ദി പറഞ്ഞു. ഇത്തരമൊരു അനുഭവം മറ്റാർക്കും ഉണ്ടാവരുതെന്ന പ്രാർത്ഥന മാത്രമാണുള്ളതെന്നും തുടർന്നും എല്ലാവരുടെയും സ്നേഹവും പിന്തുണയും ഉണ്ടാവണമെന്നും ഷീല സണ്ണി അഭിപ്രായപ്പെട്ടു. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഒരാൾക്ക് പോലും ജീവിതത്തിൽ സംഭവിക്കേണ്ട അല്ലെങ്കിൽ സംഭവിക്കാൻ പാടില്ലാത്ത ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ആ സമയത്ത് ഒരു ക്രോസ് ചെക്ക് ചെയ്താൽ, അന്ന് ശീല ചേച്ചി ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുകയും, അല്ലെങ്കിൽ ഇത്തരമൊരു ദാരുണമായ ഒരു സാഹചര്യം ഉണ്ടാകാതെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ സമൂഹത്തിൻ്റെ മുന്നിൽ അവകാശിരാകപ്പെടുക അല്ലെങ്കിൽ കുറ്റ ആ അവസരത്തിലാണ് എൻ്റെ നിരപരാധികൾ തെളിയിക്കുന്നത്. അതിന് പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ എനിക്ക് ഫുൾ സപ്പോർട്ടായിട്ടിരുന്നത്. ആ ഇതിലാണ് പിന്നെ തണൽ സംഘടന, കൽപ്പകഞ്ചേരിയിലത്തെ തണൽ സംഘടന പാർലർ, അവർ രണ്ട് പ്രാവശ്യം വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരിക്കരുത്, ജീവിതത്തിലേക്ക് മുന്നോട്ട് വരണം. അവർ വന്ന് അവരാണ് ഈ പാർലർ ഉപയോഗിച്ച് തന്നിട്ടുള്ളത്. അവർക്ക് ഞാൻ എൻ്റെ നന്ദി എത്ര പറഞ്ഞെങ്കിലും മതിയാവില്ല. എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയത് അവരാണ്. അവർക്ക് ഞാൻ നന്ദി പറയുന്നു. പിന്നെ മാധ്യമങ്ങൾക്ക് പിന്നെ എൻ്റെ ക്ഷണം സ്വീകരിച്ചിട്ട് വന്നിരിക്കുന്നുണ്ട്. എല്ലാ വിമർശനം